ഞാൻ വിവേക് ഗോപൻ. നിങ്ങളിപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയുള്ള വർക്കൗട്ട് സെഷനിലാണ് വന്നിരിക്കുന്നത്. ഞാൻ പ്രത്യേക ടൈം ടേബിൾ വെച്ച് വർക്കൗട്ട് ചെയ്യുന്നതാണ്. ഇന്നത്തെ എൻ്റെ വർക്കൗട്ട്, ഇന്നത്തെ ടൈം ടേബിൾ എൻ്റെ വർക്കൗട്ട് എന്ന ക്രോസ് ഫിറ്റ് സെഷനാണ്. ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടാണ് ഇന്നത്തെ ഞാൻ ട്രെയിൻ ചെയ്യുന്നത്. യൂഷ്വലി എൻ്റെ ടൈം ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഓരോ ദിവസം ഓരോ പാർട്ടിന് ഒന്നല്ലെങ്കിൽ രണ്ട് പാർട്ടിന് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നത്. മൺഡേ ആകുമ്പോഴത്തേക്കും ചെസ്റ്റും ട്രൈസും ചെയ്യും. ചെസ്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ട്രൈസ് ആക്ടിവേറ്റഡ് ആകും, അപ്പോൾ ചെസ്റ്റിൻ്റെ കൂടെ ട്രൈസും കൂടെ വർക്കൗട്ട് ചെയ്ത് കൊടുക്കും. ട്യൂസ്ഡേ ലാറ്റ്സും ബൈസും വർക്കൗട്ട് ചെയ്യും. പിന്നെ വെനസ്ഡേ സ്ക്വാട്ട് ചെയ്യും. സ്ക്വാട്ട് വേരിയേഷൻസ്, ഒരുപാട് വേരിയേഷൻസ് ചെയ്യും. അതുപോലെ തന്നെ തേഴ്സ്ഡേ വരുമ്പോഴത്തേക്കും ഡെൽറ്റോയിഡ് ഷോൾഡറും വർക്കൗട്ട് ചെയ്യും. പിന്നെ ഒരു ദിവസം ഇതേപോലെ ക്രോസ്ഫിറ്റ് വർക്കൗട്ട് ചെയ്യും. പിന്നെ ഒരു ദിവസം കാർഡിയോ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഓരോ ടൈം ടേബിൾ വെച്ചാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇതെല്ലാം എന്താ പറയുക, കുറച്ച് ഇൻറ്റൻസിറ്റി കൂട്ടി വർക്കൗട്ട് ചെയ്യും. കാരണം നമ്മൾ ഫാറ്റ് അത്രയും ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടി വർക്കൗട്ട് ചെയ്യും. മാക്സിമം 1 to 1.5 hours വർക്കൗട്ട് ചെയ്യും, ഇൻക്ലൂഡിങ് കാർഡിയോ. ഫിറ്റ്നസ് ഞാനിപ്പം എൻ്റെ ഒരു കൂടപ്പുറത്തിനെ പോലെ ഫിറ്റ്നസ്സിന് ഞാൻ കൊണ്ടുപോകും. ഞാൻ എവിടെ പോയാലും എവിടെ ട്രാവൽ ചെയ്താലും ഒരിക്കലും മുടക്കാത്തൊരു കാര്യമാണ് വർക്കൗട്ടിൻ്റെ സെഷൻ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അത് ട്രിവാൻഡ്രത്തിൽ നിന്ന് ഇനിയിപ്പോൾ ഹിമാലയത്തിൽ പോയിരുന്നാലും ഒരിക്കലും ആ ഒരു സെഷൻ ഞാൻ വിടാറില്ല, വിട്ടിട്ടുമില്ല. ഞാൻ ഹിമാലയത്തിലേക്കൊരു ഫിലിമിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയപ്പോഴത്തേക്ക് അവിടെയും ഷൂട്ട് കഴിഞ്ഞ് രാത്രി 10:30 റൂമിൽ എത്തിയിട്ട് പിന്നെ അവിടുന്ന് ഒരു 8 kilometers ട്രാവൽ ചെയ്ത് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജിമ്മിൻ്റെ ആ ഒരു ക്രൈസ്, ഒരു മാഡ്നസ് എന്ന് തന്നെ പറയാം, അത്രയും ഭയങ്കരമായിട്ട് ഞാൻ വർക്കൗട്ടിനെ സ്നേഹിക്കുന്നു. പക്ഷേ അത് അത് നമ്മൾ ആ സ്നേഹിക്കുന്നതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമുക്ക് എവിടെയെങ്കിലും പബ്ലിക് ആ ഒരു ഇതിലൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. നമ്മുടെ ശരീരം ഫിറ്റാണ്, നമ്മൾ കോൺഫിഡൻറ്റ് ഡ്രസ്സ്, നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്കൊരു കോൺഫിഡൻ്റ് ആയിരിക്കും. നമുക്കത് ഫിറ്റിംഗ് ആണ് അല്ലെങ്കിൽ കുറച്ച് വൾഗറാണ് എന്നുള്ള തോന്നൽ വരാറില്ല. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള സാധാരണ ഒരു വർക്കൗട്ടും ചെയ്യാതിരിക്കുന്നതും സാധാരണ വീട്ടിലിരിക്കുന്നതും മറ്റേ വർക്കൗട്ടുകളൊന്നുമില്ല, മറ്റേ ജോഗിങ് പോലും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വെച്ച് നോക്കുമ്പം ഈ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഇമ്മ്യൂണിറ്റി പവറും അതേപോലെ അവർക്ക് അസുഖം വരുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പം സ്ഥിരം വർക്കൗട്ട് ചെയ്യണേ നമ്മൾ സ്ഥിരം ഓരോ ഞങ്ങളെല്ലാം അത്ലറ്റിക് എല്ലാം കൂടെ ചേർത്ത് പറയണം. ജിമ്മ് മാത്രമല്ല, ഓടാൻ പോകുന്നത്, കളിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ അസുഖം വരുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പം സാധാരണ ഒരാളാണെങ്കിൽ ഒരു പനിയുള്ള ഒരാളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പകരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇത്രയും ഈ വർക്കൗട്ട് ചെയ്യണതും അതുപോലെ നമ്മളെ ബോഡി അത്രയും സ്ട്രെങ്ത്തും സ്റ്റാമിനയൊക്കെ ഉള്ള ഒരാൾക്ക് ഇതേപോലെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് വളരെ റയറാണ്.